ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇൻകം ടാക്സിലെ വളരെ നിർണായകമായ ഒരു ഏരിയയാണ്, പ്രീവിയസ് ഇയർ വേഴ്സസ് അസസ്മെൻ്റ് ഇയർ. നമുക്കെല്ലാം കേട്ട് പരിചിതമായ പ്രയോഗങ്ങളാണ് കലണ്ടർ ഇയറും ഫിനാൻഷ്യൽ ഇയറും. എന്താണ് കലണ്ടർ ഇയർ? ഒരു കലണ്ടറിലെ ഒരു വർഷത്തെ ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള ആ പീരീഡിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കലണ്ടർ ഇയർ എന്ന് വിളിക്കുന്നത്. എന്നാൽ ഫിനാൻഷ്യൽ ഇയർ എന്ന് പറയുമ്പോഴോ, ഏതെങ്കിലും ഒരു വർഷത്തെ ഏപ്രിൽ 1 മുതൽ നെക്സ്റ്റ് ഇയറിലെ മാർച്ച് 31 വരെയുള്ള പീരീഡിനെയാണ് നമ്മൾ നോർമലി എന്ത് വിളിക്കുന്നത്? ഫിനാൻഷ്യൽ ഇയർ എന്ന് വിളിക്കുന്നത്. ഇത് രണ്ടുമല്ല ഇൻകം ടാക്സിലെ പ്രയോഗം. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഫിനാൻഷ്യൽ ഇയർ എന്നല്ല പറയുന്നത്, കലണ്ടർ ഇയർ എന്നല്ല പറയുന്നത്, വേറെ രണ്ട് പ്രയോഗങ്ങൾ കാണുന്നു. ഇത് നമുക്ക് സാധാരണ ടാക്സുമായി അധികം ഇടപഴകാത്ത ആളുകൾക്ക് അത്ര സുപരിചിതമായ പ്രയോഗമല്ല. പ്രീവിയസ് ഇയർ അസസ്മെൻ്റ് ഇയർ. ഈ പ്രീവിയസ് ഇയർ അസസ്മെൻ്റ് ഇയർ, അതായത് കേൾക്കുമ്പോൾ നമുക്ക് പ്രീവിയസ് എന്ന വാക്കിൻ്റെ നേരത്തെ എന്നർത്ഥം. ഏറ്റവും രസകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പ്രീവിയസ് ഇയർ എന്ന് വിളിക്കുന്നത് ഏത് ഇയറിനാന്ന് ചോദിച്ചാൽ, ഏത് ഇയറിലാണോ നമ്മൾ ഇൻകം ഏൺ ചെയ്യുന്നത് ആ ഇയറിനെ ഒരു പ്രീവിയസ് ഇയർ എന്ന് വിളിക്കുന്നത്. വളരെ സർക്കാസ്റ്റിക്കായിട്ട് തോന്നും നമുക്ക്. നമ്മൾ ഏത് ഇയറിലാണോ ഇൻകം ഏൺ ചെയ്യുന്നത് ആ ഇയറിനെ കയറി വിളിക്കുന്നു പ്രീവിയസ് ഇയർ. അതിൻ്റെ ലോജിക്ക് എന്നാന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ ഇൻകം ടാക്സിലെ ഒരുമാതിരിയുള്ള കാര്യങ്ങളെല്ലാം, ടാക്സ് റേറ്റുകളായാലും പ്രൊവിഷൻസ് ആയാലും ഒക്കെ നിർണ്ണയിക്കപ്പെടുന്നത് അസസ്മെൻറ്റ് ഇയർ നോക്കിയാണ്. അസസ്മെൻറ്റ് ഇയറിലാണ് നമ്മളുടെ ഇൻകം അസസ് ചെയ്യപ്പെടുന്നത്, ടാക്സ് അസസ് ചെയ്യപ്പെടുന്നത് ഒക്കെ എപ്പോഴാണ്? നമ്മളുടെ അസസ്മെൻറ്റ് ഇയറിലാണ്. എന്താണ് അസസ്മെൻറ്റ് ഇയർ എന്ന് ആദ്യം കാണാം, എന്നിട്ട് നമുക്ക് അതുമായി ബന്ധിപ്പിച്ച് പ്രീവിയസ് ഇയർ പറയാം. അപ്പോൾ നിങ്ങൾക്ക് കാര്യം വളരെ വ്യക്തമാവും. അസസ്മെൻറ്റ് ഇയർ ഈസ് ദ പീരീഡ് ഓഫ് 12 മന്ത്സ് കൊമൻസിങ് ഓൺ 1 ഏപ്രിൽ എവരി ഇയർ. എല്ലാ വർഷത്തിൻ്റെയും ഏപ്രിൽ 1 തുടങ്ങുന്ന 12 മന്ത്സ് പീരീഡാണ് അസസ്മെൻറ്റ് ഇയർ. ഇറ്റ് ഈസ് ദ ഇയർ ഇൻ വിച്ച് ദ ഇൻകം ഏൺഡ് ഇൻ ദ പ്രീവിയസ് ഇയർ ഈസ് ടാക്സ്ഡ് എന്ന് പറഞ്ഞാൽ, പ്രീവിയസ് ഇയറിൽ നിങ്ങൾ ഏൺ ചെയ്ത ഇൻകം ടാക്സ് ചെയ്യപ്പെടുന്ന ആ വർഷമാണ് അസസ്മെൻറ്റ് ഇയർ. അപ്പോൾ ഒന്ന് ഷോർട്ട് ചെയ്ത് പറഞ്ഞേ, അസസ്മെൻറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ ഏത് വർഷമാണ്? ഏത് ഇയറിലാണോ നിങ്ങളുടെ ഇൻകം ടാക്സ് ചെയ്യപ്പെടുന്നത്, ഇൻകം അസസ് ചെയ്യപ്പെടുന്നത്, ആ വർഷത്തെ വിളിക്കുന്ന പേരാണ് അസസ്മെൻറ്റ് ഇയർ. അത് എത്ര വർഷമാണ്? 12 മന്ത്സ് ഉള്ള ഒരു വർഷമാണ്. എല്ലാ വർഷത്തിൻ്റെയും ഏപ്രിൽ 1 മുതൽ അടുത്ത മാർച്ച് 31 വരെയുള്ള 12 മന്ത്സ് എന്ന് പറയുന്നത് ഒരു അസസ്മെൻറ്റ് ഇയറാണ്. അത് ഏത് വർഷത്തിൻ്റെ അസസ്മെൻ്റ് ആണ് നടക്കുന്നത്? അതിന് തൊട്ടു മുമ്പുള്ള വർഷത്തിൻ്റെ അസസ്മെൻ്റാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് അതിന് തൊട്ടു മുമ്പുള്ള ഏതിന് പ്രീവിയസാണ്? അസസ്മെൻറ്റ് ഇയറിൻ്റെ പ്രീവിയസായ ആ ഇയറിനെ നമ്മൾ എന്ത് വിളിച്ചത്? പ്രീവിയസ് ഇയർ എന്ന് വിളിച്ചത്. അതാണ് അതിൻ്റെ രസപരമായ കാര്യം. നമുക്ക് നോക്കാം, അപ്പോൾ പ്രീവിയസ് ഇയർ എന്താണ്? പ്രീവിയസ് ഇയർ ഈസ് ദ പീരിയഡ് ഇൻ വിച്ച് ഇൻകം ഈസ് ഏൺഡ്. ഏത് ഇയറിലാണോ നിങ്ങൾ ഇൻകം ഏൺ ചെയ്തത് ആ ഇയറിനെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? പ്രീവിയസ് ഇയർ എന്ന് വിളിച്ചത്. പെർഫെക്റ്റ്ലി ക്ലിയർ? പ്രീവിയസ് ഇയർ എന്നത് എന്തിൻ്റെ പ്രീവിയസ് ആണ്? എന്തിൻ്റെ തൊട്ട് മുമ്പുള്ളതാണ്? അസസ്മെൻറ്റ് ഇയറിൻ്റെ പ്രീവിയസ് ആയ വർഷമാണ്. ഇപ്പോൾ ആ ലോജിക്ക് ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. സോ ഇറ്റ് ഈസ് ദ ഫിനാൻഷ്യൽ ഇയർ ഇമ്മീഡിയറ്റ്ലി പ്രിസീഡിങ് കണ്ടോ, ഇമ്മീഡിയറ്റ്ലി പ്രിസീഡിങ് ദ അസസ്മെൻറ്റ് ഇയർ. അസസ്മെൻറ്റ് ഇയറിന് പ്രിസീഡിങ് ആയ ആ വർഷമാണ് നമ്മുടെ പ്രീവിയസ് ഇയർ. നല്ല ക്ലാരിറ്റി വന്നു എന്ന് വിശ്വസിക്കുന്നു. അതും നോർമലി എന്താണ്? ഒരു വർഷമാണ്. കഴിഞ്ഞ വർഷത്തെ കാര്യമാണല്ലോ ഈ പറഞ്ഞത്. അതും ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. എന്നാൽ ന്യൂ സോഴ്സ് ഓഫ് ബിസിനസ്സിൽ എന്ന് പറഞ്ഞാൽ, നമ്മൾ പുതുതായി ഒരു ബിസിനസ് തുടങ്ങുന്നത് ഓഗസ്റ്റ് 1 മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ആ സോഴ്സ് ഓഫ് ബിസിനസ് സമയത്തോളം ഫിനാൻഷ്യൽ ഇയർ എന്തില്ല? 12 മന്ത്സ് ഇല്ല. എത്ര? ഓഗസ്റ്റ് 1 തൊട്ടുള്ള മാർച്ച് 31 വരെയുള്ള പീരീഡേ ഉള്ളൂ. ആ പീരീഡിനും ഇൻകം ടാക്സ് ചെയ്യുന്നിടത്താണ്, അസസ് ചെയ്യുന്ന എപ്പോഴാണ്? അടുത്ത വർഷമാണ്. ക്ലിയർ? ഇൻ അതർ വേർഡ്സ്, ഇപ്പോൾ നമ്മൾ ഏത് അസസ്മെൻറ്റ് ഇയറിലാണ്? 2023-24 എന്ന അസസ്മെൻറ്റ് ഇയറിലാണ് നമ്മളിപ്പോൾ. ഈ ഇയറിൽ നമ്മൾ 2023-24 എന്ന അസസ്മെൻറ്റ് ഇയറിൽ എന്താണ് നമ്മൾ കമ്പ്യൂട്ട് ചെയ്യുന്നത്? കഴിഞ്ഞ വർഷത്തെ, അതായത് 2022-23 എന്ന പ്രീവിയസ് ഇയറിൽ നമ്മൾ ഏൺ ചെയ്ത ഇൻകങ്ങൾ മുഴുവൻ ടാക്സ് ചെയ്യുന്നത് 2023-24 എന്ന അസസ്മെൻറ്റ് ഇയറിലാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേ, കഴിഞ്ഞ വർഷത്തെ നമ്മളുടെ ഇൻകത്തിന് ഈ 2023-24 കാലഘട്ടത്തിൽ നമ്മൾ ടാക്സ് ചെയ്യപ്പെടും. ഇനി ഈ 2023-24 എന്ന ഈ വർഷത്തെ ഇൻകത്തിന്, ആ ഈ വർഷം ഏൺ ചെയ്യുന്ന ഇൻകത്തിന് നെക്സ്റ്റ് ഇയറിൽ നമ്മൾ എന്ത് ചെയ്യും? ഇൻകം ടാക്സ് ചെയ്യപ്പെടും, അസസ് ചെയ്യപ്പെടും. ക്ലിയർ ആകുന്നുണ്ടോ? അപ്പോൾ നോക്കിയേ, 2022-23 എന്ന കഴിഞ്ഞ വർഷം നമ്മൾ ഏൺ ചെയ്ത ഇൻകത്തിനെല്ലാം ഈ വർഷം നമ്മൾ ടാക്സ് കമ്പ്യൂട്ട് ചെയ്ത് ഇൻകം അസസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുകയാണ്? ടാക്സ് അടയ്ക്കുകയാണ്. നല്ല ക്ലാരിറ്റി വന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ വർഷം നമ്മൾ ഏൺ ചെയ്യുന്ന ഇൻകത്തിനോ അടുത്ത വർഷം ഇതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ഇൻകം അസസ് ചെയ്യപ്പെടും, ടാക്സ് കമ്പ്യൂട്ട് ചെയ്യപ്പെടും, ടാക്സ് അടയ്ക്കപ്പെടും. നല്ല വ്യക്തതയായി എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, നൗ നമ്മുടെ ഇൻകം ടാക്സിലെ
ജനറൽ റൂൾ എന്ന് പറയുന്നത്, എന്ന് പറഞ്ഞാൽ നോർമലി പാലിക്കേണ്ട ഒരു ജനറൽ റൂൾ എന്ന് പറയുന്നത് സെക്ഷൻ 4-ൽ ആണ്. സെക്ഷൻ 4-ൽ സ്പെസിഫിക്കലി പറയുന്നുണ്ട് എന്ത്, ഇൻകം ഓഫ് ദ പ്രീവിയസ് ഇയർ ഈസ് ചാർജ്ഡ് ഇൻ ദ ഇമ്മീഡിയറ്റ്ലി ഫോളോയിങ് അസസ്മെൻറ്റ് ഇയർ. അതാണ്, അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ വർഷത്തെ സെക്ഷൻ 4-ൽ കൃത്യമായി പറയുകയാണ്, ഈ വർഷം നിങ്ങൾ ഏൺ ചെയ്യുന്ന ഇൻകത്തിന് അത് കഴിഞ്ഞ് ഫോളോ ചെയ്യുന്ന അടുത്ത അസസ്മെൻറ്റ് ഇയറിൽ നിങ്ങൾ ഇൻകം അസസ് ചെയ്ത് ടാക്സ് ചെയ്താൽ മതി. ഇതെന്താണ്, ജനറൽ റൂളാണ്. ഈ ജനറൽ റൂളിന് ചില സ്പെസിഫിക്കായ ചില എക്സംഷൻസ് ഉണ്ട്. സാധനമുണ്ടോ, എക്സംഷൻസ് ടു ദി ജനറൽ റൂൾ ദാറ്റ് ഇൻകം ഏൺഡ് ഇൻ എ പ്രീവിയസ് ഇയർ ഈസ് അസസ്ഡ് ഇൻ ദി അസസ്മെൻറ്റ് ഇയർ എന്ന ജനറൽ റൂളിന് ചില എക്സ്ക്യൂസസ്. എക്സ്ക്യൂസ് വരുമ്പോൾ എന്നാ സംഭവിക്കും, ചില ഇൻകങ്ങൾ, ചില പ്രത്യേക നേച്ചറുള്ള ഇൻകങ്ങൾ പ്രീവിയസ് ഇയറിൽ നിങ്ങൾ ഏൺ ചെയ്യുമ്പോൾ ആ വർഷം തന്നെ നിങ്ങളെ കൊണ്ട് ടാക്സ് അടപ്പിക്കും, നിങ്ങൾ ഇവിടെ വെച്ച് തന്നെ ടാക്സ് അടച്ചിട്ട് പോയാൽ മതി എന്ന് പറയും. ആ സിറ്റുവേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എക്സാമിനേഷൻ പോയിൻ്റ് ഓഫ് വ്യൂവിലും പ്രാക്ടിക്കൽ ലൈഫിലും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ പറയാൻ പോകുന്നത് എന്ത്, കേസസ് ഇൻ വിച്ച് ഇൻകം ഓഫ് എ പ്രീവിയസ് ഇയർ ഈസ് അസസ്ഡ് ഇൻ ദ പ്രീവിയസ് ഇയർ ഇറ്റ്സെൽഫ്, അല്ലെങ്കിൽ ജനറൽ റൂളായ എന്ത്, അസസ്മെൻ്റ് ഇയറിൽ ടാക്സ് അടച്ചാൽ മതി എന്ന റൂളിന് എന്താണ് എക്സെപ്ഷൻസ് ഉള്ളത്, അത് 172 മുതൽ 176 വരെയുള്ള സെക്ഷനുകളിലായി പറയുന്നുണ്ട്. ഒന്നാമത്തേത് സെക്ഷൻ 172-ൽ പറയുന്നതാണ് ഷിപ്പിംഗ് ബിസിനസ് ഓഫ് എ നോൺ റെസിഡൻറ്റ്. നമുക്ക് ഈ ഓരോ പ്രൊവിഷനും ചില ലോജിക്കൽ റീസണുകളുണ്ട്. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഷിപ്പിംഗ് ബിസിനസ് ഓഫ് എ നോൺ റെസിഡൻറ്റിൻ്റെ കേസിൽ നിങ്ങൾ അടുത്ത കൊല്ലത്തേക്ക് വെയിറ്റ് ചെയ്യേണ്ട, ഇപ്പോഴേ ടാക്സ് അടച്ചോ എന്ന് പറയുന്നത്. നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഒരു നോൺ റെസിഡൻറ്റ് അദ്ദേഹം ഇവിടെ വരുന്നു, ഷിപ്പിംഗ് ബിസിനസ്സുമായിട്ട് വരുന്നു, ഇവിടെ നിന്ന് കുറേ കാര്യങ്ങളെല്ലാം ആളുകളെ കയറ്റിക്കൊണ്ടോ അല്ലെങ്കിൽ സാധനങ്ങൾ കയറ്റിക്കൊണ്ടോ ഒക്കെ പോകുന്നു, ഷിപ്പ് എന്ത് ചെയ്യുക, ഇവിടെ വിട്ടു പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ വർഷമാണ് ആ ആക്ടിവിറ്റിയിലൂടെ അവർക്ക് എന്തുണ്ടായത്, ഇൻകം ഏൺഡായത്. നോർമൽ പ്രൊവിഷൻ അനുസരിച്ച്, ജനറൽ റൂൾ അനുസരിച്ച് അടുത്ത കൊല്ലമാണല്ലോ അവൻ ടാക്സ് അടയ്ക്കേണ്ടത് ഈ ആക്ടിവിറ്റിക്ക്. പക്ഷേ ഓർത്ത് നോക്കിയേ, അടുത്ത കൊല്ലം അവനിങ്ങോട്ട് തിരിച്ചു വന്നല്ലേ എന്നെ അടുക്കും. ഗവൺമെൻറ്റിനെയും പറ്റിച്ച് ബാങ്കിനെയും പറ്റിച്ച് കടന്നു കളയുന്ന അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റം ചെയ്ത് കടന്നു കളയുന്ന ആളുകളെ പോലും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഭയങ്കര എഫർട്ടാണ് വേണ്ടി വരുന്നത്. അപ്പം അന്യരാജ്യത്തുള്ള ഒരാൾ ടാക്സ് അടച്ചില്ലെന്ന് പറഞ്ഞ് അവൻ്റെ രാജ്യത്ത് ചെന്ന് അവനെ പിടിച്ചുകൊണ്ട് വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നല്ലൊരു സൊല്യൂഷൻ പറ, അടച്ചിട്ട് പോയാൽ മതി. ക്ലിയർ? നിങ്ങൾ ഷിപ്പിംഗ് ബിസിനസ് നടത്തി, ഷിപ്പ് വന്ന് നമ്മുടെ പോർട്ടിലേക്ക് വന്നു, സാധനങ്ങളെല്ലാം കയറ്റി, പോകുന്നതിന് മുമ്പ് അതിൻ്റെ മാസ്റ്റർ ഓഫ് ദി ഷിപ്പ് എന്ത് ചെയ്യണം, ഒരു സർട്ടിഫിക്കറ്റ്, ഒരു അസസിംഗ് ഓഫീസർക്ക് സബ്മിറ്റ് ചെയ്യേണ്ട ഒരു റിട്ടേൺ ഉണ്ട്. അതിനകത്ത് കയറ്റപ്പെട്ട ഫ്രെയ്റ്റിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാകുന്നുണ്ടോ, അതിൻ്റെ എല്ലാ ഇൻഫർമേഷൻസും കൊടുത്ത് അതിൻ്റെ പേരിലുള്ള ടാക്സും അടച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ട ശേഷം എന്ത് ചെയ്താൽ മതി, ഷിപ്പ് പോർട്ട് വിട്ടു പോയാൽ മതി. ക്ലിയർ? സേഫ്. ദിസ് ഈസ് ദ റൂൾ ബിഹൈൻഡ് ഇറ്റ്. ഇതാണ് അതിൻ്റെ റീസൺ. അതുകൊണ്ടാണ് ആ സെക്ഷൻ കൊണ്ടുവന്നത്. എന്തേ, സെക്ഷൻ 172 അനുസരിച്ച് നിങ്ങളൊരു ഷിപ്പിംഗ് ബിസിനസ് നടത്തുന്ന നോൺ റെസിഡൻ്റ് ആണെങ്കിൽ ഇന്ത്യയിലേക്ക് വന്ന് ഇടപാടുകൾ നടത്തി പോകുന്നതിന് മുമ്പ് ടാക്സ് അടച്ചിട്ട് പോയാൽ മതി. പെർഫെക്റ്റ്ലി ക്ലിയർ? സെക്ഷൻ 172 നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾക്ക് 174-ലേക്ക് കാണാം. ഒരു ഇന്ത്യക്കാരൻ ആയിക്കോട്ടെ, ഇന്ത്യ വിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഇന്ത്യ വിട്ട് പെർമനൻ്റ്ലി വേറൊരു രാജ്യത്തേക്ക് പോവുകയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം എക്സ് എന്ന് പറയുന്ന ഒരാൾ ഓഗസ്റ്റ് 31 അവൻ എന്ത് ചെയ്യുകയാണ്, ഇന്ത്യ വിട്ട് നേരെ സിംഗപ്പൂരിലേക്കോ മലേഷ്യയിലേക്കോ അങ്ങ് പോവുകയാണ്. ആ യാത്രയുടെ ഉദ്ദേശം ആദ്യം അറിയണം. ഇപ്പോൾ അമേരിക്കയ്ക്ക് പോകുക, അല്ലെങ്കിൽ ഇപ്പോൾ പൊതുവേ കണ്ടുവരുന്ന പ്രവണതയാണല്ലോ അമേരിക്കയ്ക്ക് പോകുക, അല്ലെങ്കിൽ UK-ക്ക് പോവുക. ക്ലിയർ? അവരുടെ ഉദ്ദേശം പെർമനൻ്റ്ലി പോവുകയാണോ, അത് നമുക്ക് എങ്ങനെ അറിയാം, വിസയുടെ നേച്ചർ വെച്ചറിയാം. ക്ലിയർ ആകുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ ദ പേഴ്സൺ ലീവിങ് ഇന്ത്യ ഹാസ് നോ പ്രസൻറ്റ് ഇൻറ്റൻഷൻ ഓഫ് കമ്മിങ് ബാക്ക്. തിരിച്ചു വരാനുള്ള പ്രസൻറ്റ് ഇൻറ്റൻഷൻ ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹം ഇന്ത്യ വിട്ട് പോകുന്നത്. അങ്ങനെ പോകുന്നുവെങ്കിൽ അടുത്ത വർഷങ്ങളിൽ ഇങ്ങനെ അവനെ കൊണ്ട് ടാക്സ് അടപ്പിക്കും. എന്താ സൊല്യൂഷൻ പറ, ഇതുവരെയുള്ള, അതായത് ഓഗസ്റ്റ് 31 ഏൺ ചെയ്ത ഇൻകത്തിനെ ടാക്സ് കമ്പ്യൂട്ട് ചെയ്ത് ടാക്സ് അടച്ചിട്ട് നിങ്ങൾ പോയാൽ മതി. ഇതാണ് സെക്ഷൻ 174. 172 മനസ്സിലായവർക്ക് 174 മനസ്സിലായല്ലോ. 174 പറയുന്നത് തന്നെ ഇൻകം ഓഫ് എ പേഴ്സൺ ഹു ഈസ് ലീവിങ് ഇന്ത്യ വിതൗട്ട് ആൻ ഇൻറ്റൻഷൻ ഓഫ് കമ്മിങ് ബാക്ക്. ഇൻ അതർ വേർഡ്സ്, ഇന്ത്യ എയ്തർ പെർമനൻ്റ്ലി ഓർ ഫോർ എ ലോങ് പീരിയഡ്, ഒരുപാട് കാലത്തേക്ക് പോകുന്നു, അല്ലെ പെർമനൻ്റായിട്ട് പോകുന്നു, വിത്തൗട്ട് ആൻ ഇൻറ്റൻഷൻ ഓഫ് കമ്മിങ് ബാക്ക് പോകുന്നു, സെക്ഷൻ 174 ആപ്ലിക്കബിൾ ആകും. ഇതുവരെയുള്ള ഇൻകത്തിന് ടാക്സ് അടച്ചിട്ട് പോകും. ക്ലിയർ? തേർഡ് പ്രൊവിഷൻ 174 വേറൊരു വേർഷനാണ്, 174A. സെക്ഷൻ 174 മനസ്സിലായവരോട് 174A പറയാൻ വളരെ എളുപ്പമാണ്. കാരണം 174 എന്താ സംഭവിക്കുന്നത്, ഇന്ത്യ വിട്ടങ്ങ് പോകുന്നു.
അതിൻ്റെ വേറൊരു വേർഷൻ നമ്മൾ ഇപ്പോൾ എ ബി സി എന്ന മൂന്ന് പേര് ചേർന്ന് ഒരു അസോസിയേഷൻ ഫോം ചെയ്യുകയാണ്. എന്തിനാണ്? ഫോർ എ ഷോർട്ട് പീരീഡ്, ഫോർ എ ഷോർട്ട് പർപ്പസ്. ഒരു കൊച്ചു കാര്യത്തിന് ഒരു ചെറിയ ബിസിനസ് അവിടെ തുടങ്ങുന്നു. എന്താണ്? പെർമനൻറ്റ് ബിസിനസ് അല്ല, ഒരു പാർട്ണർഷിപ്പ് ഫോം ചെയ്യുകയല്ല. എന്താണ്? ജസ്റ്റ് ഒരു അസോസിയേഷൻ ഫോം ചെയ്ത് ഒരു ഷോർട്ട് പീരീഡ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഉദാഹരണത്തിന് ഒരു ഏപ്രിൽ 1st തുടങ്ങി, അതൊരു ഓഗസ്റ്റ് 31st ആയപ്പോഴത്തേക്കും ബിസിനസ് കഴിഞ്ഞു. ഇനിയും ആ വർഷം തീരാൻ എന്തുമാത്രം സമയം കിടപ്പുണ്ട്? 31st വരെ ടൈം കിടപ്പുണ്ടേ. നോർമൽ പ്രൊഫഷൻ എന്നാൽ ജനറൽ റൂൾ എന്നാ, ഈ വർഷം ഏൺ ചെയ്ത ഇൻകത്തിന് അടുത്ത വർഷം ടാക്സ് അടച്ചാൽ മതി. പക്ഷേ എന്താ പ്രശ്നം? അടുത്ത കൊല്ലം നമ്മൾ ടാക്സ് അടപ്പിക്കാൻ നോക്കുമ്പം ഈ അസോസിയേഷനിൽ ആരൊക്കെ ഉണ്ടായിരുന്നോ, അവർ നാനാ ഭാഗത്ത്, ഒരാൾ ഡൽഹിക്കാരനായിരിക്കാം, ഒരാൾ കേരളക്കാരനായിരിക്കാം, ഒരാൾ എന്താണ് തമിഴ്നാട്ടിലുള്ള ആളായിരിക്കാം, ഇവർ നാനാ ഭാഗത്തേക്ക് പിരിഞ്ഞു പോയി. ആരൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് പോലും അറിയില്ല. ഇവരെ സ്പോട്ട് ചെയ്യാൻ പ്രയാസമാണ്. ഒരു കാര്യം ചെയ്യ്, ഷോർട്ട് പീരീഡിലേക്ക് ഉണ്ടാക്കിയതാണല്ലോ, ആ പീരീഡ് കഴിഞ്ഞല്ലോ, നിങ്ങളുടെ പർപ്പസ് കഴിഞ്ഞല്ലോ, നിങ്ങൾ എന്ത് ചെയ്യേ, ടാക്സ് അടച്ചോ ഇപ്പം തന്നെ. ക്ലിയർ? അതാണ് 174A. നല്ല ക്ലാരിറ്റി വന്നു എന്ന് വിശ്വസിക്കുന്നു. സോ നമുക്ക് 172 174 A ക്ലിയറായി. അടുത്ത കാണുന്നത് 175 ആണ്. 175 എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ഐറ്റമാണ്. എന്ന് പറഞ്ഞാൽ ചില ആളുകൾ എന്ത് ചെയ്യാറുണ്ട്, ടാക്സ് ഇവേഷന് വേണ്ടി, ടാക്സ് വെട്ടിക്കാൻ വേണ്ടി പ്രോപ്പർട്ടി ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു പതിവുണ്ട്. അങ്ങനെ പ്രോപ്പർട്ടി ട്രാൻസ്ഫർ ചെയ്യുന്നതായി തോന്നുകയാണ് അസസിംഗ് ഓഫീസർക്ക്. എന്തിനു വേണ്ടിയാണ് ഇത്? ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയുള്ള പ്രോപ്പർട്ടി ട്രാൻസ്ഫറാണ്. കാരണം ടാക്സ് അടയ്ക്കുന്ന സമയം ഇവരുടെ പേര് പ്രോപ്പർട്ടി ഒന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ പാപ്പരായി, ഞാൻ കടയ്ക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ടാക്സ് അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാകുന്നത് ഒഴിവാക്കാൻ വേണ്ടി എന്താ ചെയ്യുന്നത്? ആരെങ്കിലും ടാക്സ് ഇവേഷൻ എന്ന പർപ്പസോടെ പ്രോപ്പർട്ടി ട്രാൻസ്ഫർ ചെയ്യുന്നത് കണ്ടാൽ ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കാൻ വരട്ടെ, നിങ്ങളുടെ ടാക്സ് ഇതുവരെയുള്ള ടാക്സ് കൂടെ അടച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്ത് കൊടുക്കുക, ഈ ട്രാൻസ്ഫർ നടത്തി കൊടുക്കുക. ദിസ് ഈസ് 175. സോ 172 മുതൽ 175 വരെ ക്ലിയറായി. ഞാൻ ഇവിടെ വെച്ച് ഗ്രൂപ്പ് ചെയ്ത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അടുത്ത് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്ന സെക്ഷൻ്റെ പ്രത്യേകത, സെക്ഷൻ 176 പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയും വർഷവും ഒരാൾ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എക്സ് എന്ന് പറയുന്ന ആൾ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ 10-15 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്, അയാൾ റെഗുലറായിട്ട് എല്ലാ വർഷവും എന്ത് ചെയ്യുന്നുണ്ട്, ഇൻകം കമ്പ്യൂട്ട് ചെയ്യുന്നുണ്ട്, സമയബന്ധിതമായി ടാക്സ് അടയ്ക്കുന്നുണ്ട്, എല്ലാം പ്രോപ്പർലി നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. ഈ വർഷം പക്ഷേ എന്ത് ചെയ്യുന്നു, പുള്ളി ബിസിനസ് നിർത്തുകയാണ്, അയാളുടെ ബിസിനസ് ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെടുകയാണ്. ഒരു 31st ആയപ്പോഴേക്കും എന്ത് ചെയ്തു, അവരുടെ ബിസിനസ് നിർത്തി, പെർമനൻ്റ്ലി അവസാനിപ്പിച്ചു. സോ ഇറ്റ് ഈസ് കോൾഡ് എ ഡിസ്കണ്ടിന്യൂഡ് ബിസിനസ്. ഇവിടം വരെ ക്ലിയർ ആയല്ലോ. ജനറൽ പ്രൊവിഷൻ അനുസരിച്ച് ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം നെക്സ്റ്റ് ഇയറിലാണ് ടാക്സ് അടയ്ക്കേണ്ടത്. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താ, ഡിസ്കണ്ടിന്യൂഡ് ബിസിനസ്സാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഡിസ്കണ്ടിന്യൂഡ് ബിസിനസ് കേസിൽ പറയുക, ഇതുവരെയുള്ള ടാക്സ് അങ്ങ് അടച്ചു, ഇതാണ് റൂൾ. മുമ്പത്തെ പോലെ തന്നെ നമ്മുടെ അസോസിയേഷൻ ഓഫ് പേഴ്സൺ പീരീഡ് എൻഡ് ചെയ്തപ്പോൾ ചെയ്ത അതേ പരിപാടി. ക്ലിയർ ആവുന്നുണ്ടോ? നിങ്ങളുടെ ബിസിനസ് ഇവിടെ ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെടുന്നതുകൊണ്ട് ഇതുവരെയുള്ള ടാക്സ് നിങ്ങൾ അടച്ചോളൂ, ഇതാണ് റൂൾ. ഇത് ജനറൽ റൂളാണ്. പക്ഷേ മറ്റുള്ള എല്ലാ സെക്ഷനുകളിൽ നിന്നും വ്യത്യസ്തമായി 176 ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ അസസിംഗ് ഓഫീസർക്ക് ഒരു ഡിസ്ക്രിഷണറി പവറുണ്ട്. വേണമെങ്കിൽ എന്ത് ചെയ്യാം, എക്സ്ക്യൂസ് ചെയ്ത് കൊടുക്കാം ആർക്ക്, അസസിക്ക്. ഓക്കെ, നിങ്ങളെല്ലാം നേരെ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ആളാണല്ലോ, നിങ്ങളൊരു കാര്യം ചെയ്യ്, സാധാരണ പോലെ ജനറൽ റൂൾ പോലെ അടുത്ത കൊല്ലം ചെയ്താൽ മതി എന്നൊരു എക്സ്ക്യൂസ്. അത് അസസി സ്വയം എടുക്കുന്ന തീരുമാനമല്ല, ഇറ്റ് ഷുഡ് ബി ഡിസൈഡഡ് ബൈ അസസിംഗ് ഓഫീസർ. ഇത് അസസിംഗ് ഓഫീസറുടെ ഡിസ്ക്രിഷണറി പവറാണ്, മനസ്സിലാകുന്നുണ്ടോ? ഈ ഓപ്ഷൻ പക്ഷേ എവിടെയില്ല, 172 മുതൽ 175 വരെ ഇല്ല. 176 മാത്രമാണ് അങ്ങനൊരു ഓപ്ഷൻ ഉള്ളത്. ക്ലിയർ? ഒരു കാര്യം കൂടി ഡിസ്കസ് ചെയ്താലേ നമ്മളുടെ പ്രീവിയസ് ഇയർ അസസ്മെൻ്റ് ഇയർ എന്ന ഈ ഡിസ്കഷൻ പൂർണ്ണമാകത്തുള്ളൂ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാമല്ലോ ചില ആളുകൾ എന്ത് ചെയ്യത്തില്ല, അവരുടെ ഇൻകത്തെ ഡിസ്ക്ലോസ് ചെയ്യുകയോ പ്രോപ്പറായിട്ട് ടാക്സ് അടയ്ക്കുകയോ ചെയ്യത്തില്ല. സ്വാഭാവികം എന്ത് ചെയ്യും, ഈ ഇൻകങ്ങളെല്ലാം അക്യുമുലേറ്റ് ചെയ്യപ്പെടും. എന്നിട്ട് ഏതെങ്കിലും ഒരു ദിവസം എന്ത് ചെയ്യുകയാണ്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് കണ്ടെത്തുകയാണ്. അങ്ങനെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടെത്തുന്ന സാഹചര്യത്തിൽ എന്താണ് നടപടിക്രമങ്ങൾ, അപ്പോൾ ആ ഇൻകം ഏത് ഇയറിലെ ഇൻകമായിട്ടാണ് കരുതുന്നത്, ഇതൊക്കെയാണ് നമ്മളുടെ ചർച്ചാ വിഷയം. ക്ലിയർ ആവുന്നുണ്ടോ? ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. നമ്മൾ ഒരാൾ കുറേ നാളുകളായിട്ട് ടാക്സ് അടയ്ക്കാതിരിക്കുന്നു, ഇൻകം പ്രോപ്പറായിട്ട് ഡിസ്ക്ലോസ് ചെയ്യാതിരിക്കുന്നു, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങോട്ട് വരുന്നു, സെർച്ച് ചെയ്യുന്നു, കുറേ സ്വർണം, കാഷ്, ഇങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരുപാട് സമ്പത്ത് ഇങ്ങനെ കണ്ടെത്തുന്നു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് മുഴുവൻ ആ കൊല്ലത്തെ ഇൻകമാണെന്ന്? അല്ല, കഴിഞ്ഞ് കുറേ കൊല്ലങ്ങളിലായി ഉണ്ടാക്കി അക്യുമുലേറ്റ് ചെയ്യപ്പെട്ട ആ ഇൻകത്തിൻ്റെ എഫക്റ്റാണ് ആ കാണുന്ന സ്വത്ത് മുഴുവനും. പക്ഷേ അത് ഏതെല്ലാം കൊല്ലങ്ങളിൽ ഏൺ ചെയ്തതാണെന്നൊന്നും നോക്കാൻ മെനക്കെടണ്ട. ഏത് ഇയറിലാണോ അത് ഡിറ്റക്റ്റ് ചെയ്യപ്പെടുന്നത്, ആ ഇയറിലെ ഇൻകമായി ട്രീറ്റ് ചെയ്യപ്പെടും. ഇതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ നോക്കിക്കേ, പ്രീവിയസ് ഇയർ ഫോർ അൺഡിസ്ക്ലോസ്ഡ് സോഴ്സസ് ഓഫ് ഇൻകം. അത് ഏതൊക്കെ സിറ്റുവേഷനിൽ അങ്ങനെ ഉണ്ടെന്ന് നമുക്ക് കാണാം. അൺഡിസ്ക്ലോസ്ഡ് സോഴ്സസ് ഓഫ് ഇൻകം എന്ന് നമുക്കതിനെ കോമൺ ആയിട്ട് പറയാം. അൺഡിസ്ക്ലോസ്ഡ് സോഴ്സസ് ഓഫ് ഇൻകത്തെ സംബന്ധിച്ചിടത്തോളം ഏത് ഇയറിലാണ്, ഏത് ഇയറിലാണോ അത് ഡിറ്റക്റ്റ് ചെയ്യുന്നത്, ആ ഇയറിലെ ഇൻകമായി എന്ത് ചെയ്യും, അത് ട്രീറ്റ് ചെയ്യപ്പെടും. വെരി സിമ്പിൾ.
ഇനി ഏതൊക്കെ സിറ്റുവേഷൻസ് എന്ന് കാണാം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് വിശദമായിട്ട് കാണാം. അതിലൊന്നാമത്തേതാണ് സെക്ഷൻ 68 പറയുന്ന അൺഎക്സ്പ്ലെയിൻഡ് ക്യാഷ് ക്രെഡിറ്റ്സ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ഒരുപാട് ക്യാഷ് ക്രെഡിറ്റുകൾ കാണപ്പെടുന്നു. നമ്മൾ 10 ലക്ഷം രൂപ അവിടുന്ന് കിട്ടി, 1 കോടി രൂപ ഇവിടുന്ന് കിട്ടി, 35 ലക്ഷം രൂപ അവിടുന്ന് കിട്ടി, പല രീതിയിൽ ക്യാഷ് ക്രെഡിറ്റുകൾ കാണപ്പെടുന്നു. നോക്കുമ്പോൾ എന്നാ, തോമസിൻ്റെ കയ്യിൽ നിന്ന് ലോൺ എടുത്തു, മഹേഷിൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ കിട്ടി ഇങ്ങനെ കിട്ടി, പക്ഷേ അതൊന്നും എന്താണ് ജെനുവിനായി തോന്നുന്നില്ല. അതിൻ്റെ സോഴ്സ് അതാരാണ്, ആ ആളാണ് തോമസ് എന്ന് പറയുന്ന ആളാരാണ്, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ അയാൾക്കതിനുള്ള തരാനുള്ള ഒരു കപ്പാസിറ്റി, ആ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടോ സാധനത. സോ എന്ത് ചെയ്യുകയാണ്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് അസസിങ് ഓഫീസർ ചോദിക്കുകയാണ് ഈ ആളെക്കുറിച്ച് വിശദീകരിക്കാൻ, ആ ക്യാഷ് ക്രെഡിറ്റ്സിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഈ എല്ലാ സെക്ഷനുകളിലും കോമൺ ആയ ഒരു പ്രയോഗമുണ്ട്, അസസി ഓഫേഴ്സ് നോ എക്സ്പ്ലനേഷൻ. അസസി പറയാം, ഐ ഹാവ് ദ റൈറ്റ് ടു കീപ് മാം, മിണ്ടുന്നില്ല. ഓക്കെ, അസസി ഓഫേഴ്സ് നോ എക്സ്, അല്ലെങ്കിൽ പറയാൻ പറ്റുന്നില്ല പുള്ളിക്ക്, അൺഎക്സ്പ്ലെയിൻഡ് ആണ്. അല്ലെങ്കിൽ പുള്ളി പറയുന്ന എക്സ്പ്ലനേഷൻസ് അസസിങ് ഓഫീസർക്ക് സാറ്റിസ്ഫാക്ടറി ആകുന്നില്ല. അപ്പം നാ സെൻറ്റൻസ് നമുക്കൊന്ന് പറയാം. എന്തേ, എങ്ങനെ പറയുന്നത്, ഇഫ് ദി അസസി ഓഫേഴ്സ് നോ എക്സ്പ്ലനേഷൻ ഓർ ദ എക്സ്പ്ലനേഷൻ ഓഫേർഡ് ബൈ ദ അസസി ഈസ് നോട്ട് സാറ്റിസ്ഫാക്ടറി ടു ദ അസസിങ് ഓഫീസർ, വാട്ട് ഹാപ്പൻസ്, ആ ക്യാഷ് ക്രെഡിറ്റുകളെല്ലാം ആ വർഷത്തെ ഇൻകമായി ട്രീറ്റ് ചെയ്യപ്പെടും. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് അൺഎക്സ്പ്ലെയിൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ കുറിച്ചാണ്, സെക്ഷൻ 69. ചില വർഷങ്ങളിൽ വളരെ വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ കാണാം. ഒരു കോടിക്കണക്കിന് രൂപയുടെ സ്ഥലം വാങ്ങുന്നു, ലക്ഷക്കണക്കിന് രൂപയുടെ ജ്വല്ലറി വാങ്ങുന്നു, പല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തു, അവിടെ ഇവിടെയൊക്കെ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അവിടെ ഇവിടെ എല്ലാം ഇൻവെസ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഈ ഇൻവെസ്റ്റ് ചെയ്യാൻ ആവശ്യമായ പണം കഴിഞ്ഞ കൊല്ലങ്ങളിലെ അവൻ്റെ വരുമാനം നോക്കുമ്പോൾ കാണാനില്ല. ഇത്രയും രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ കഴിഞ്ഞ കൊല്ലങ്ങളിലായി ആ ഇൻകം ഡിസ്ക്ലോസ് ചെയ്യപ്പെട്ട്, അതിൻ്റെ ടാക്സ് അടയ്ക്കപ്പെട്ട് എന്നുണ്ടാവണമായിരുന്നു. പക്ഷേ കഴിഞ്ഞ കൊല്ലങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്തരമൊരു ഇൻവെസ്റ്റ് ചെയ്യാൻ ആവശ്യമായ ഇൻകം ഉള്ളതായി കാണുന്നില്ല. സോ സർട്ടൻലി അസസിങ് ഓഫീസർ ചോദിക്കും, എന്താണതിന് കാരണം, എവിടുന്നാണ് ഈ ഇൻകം വന്നത്, എവിടുന്നാണ് ഇത്രയും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പണം ഇവിടെ വന്നത്. അപ്പോൾ സ്വാഭാവികമായും അസസി എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കും. അസസി എക്സ്പ്ലെയിൻ ചെയ്യുന്നത് അസസിങ് ഓഫീസർക്ക് സാറ്റിസ്ഫാക്ടറി ആകുന്നില്ല, അല്ലെങ്കിൽ അസസിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അസസി ഓഫേഴ്സ് നോ എക്സ്പ്ലനേഷൻ ഓർ ദി എക്സ്പ്ലനേഷൻ ഓഫേർഡ് ബൈ ദ അസസി ഈസ് നോട്ട് സാറ്റിസ്ഫാക്ടറി ടു ദ അസസിങ് ഓഫീസർ, വാട്ട് ഹാപ്പൻസ്, ആ വർഷത്തെ ഇൻകമായി ആ ഇൻവെസ്റ്റ്മെൻറ്റിനെ മുഴുവൻ ട്രീറ്റ് ചെയ്യും. ഒന്ന് ഓർത്ത് നോക്കിയേ, അതൊരു ഇൻകം പോലുമല്ല, ഇൻവെസ്റ്റ്മെൻറ്റാണ് ആ വർഷം. പക്ഷേ എന്താ ചെയ്യുന്നത്, കഴിഞ്ഞ കൊല്ലങ്ങളിലെ ഏതോ ഉള്ള ഇൻകമാണല്ലോ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അത് ഏത് കൊല്ലമാണ്, തപ്പിപ്പോകേണ്ട കാര്യമൊന്നുമില്ല. ഏത് ഇയറിലാണോ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തത്, അതെപ്പോഴാണോ നമ്മൾ ഡിക്റ്റേറ്റ് ചെയ്തത്, ആ വർഷത്തെ ഇൻകമായി അങ്ങ് കരുതുകയാണ്. ക്ലിയർ ആവുന്നുണ്ട്? അപ്പോൾ ഈ വർഷം ഇൻവെസ്റ്റ് ചെയ്തു, ചോദിച്ചു, കഴിഞ്ഞ കൊല്ലങ്ങളിലെ ഇൻകം ആയിരിക്കാം, പക്ഷേ ഈ കൊല്ലത്തെ ഇൻകമായി ട്രീറ്റ് ചെയ്യപ്പെടുന്നു. ക്ലിയർ, പെർഫെക്റ്റ്ലി ക്ലിയർ. അടുത്ത് പറയാൻ പോകുന്നത് 69A ആണ്. ഇത് വളരെ കോമൺ ആയി സംഭവിക്കുന്ന, സിനിമകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏതെങ്കിലും അസസിയുടെ പ്രെമിസസിലേക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നു, സെർച്ച് നടത്തുന്നു, അവിടെ സെർച്ച് ചെയ്തിട്ട് കുറേ സ്വർണവും പണവും എല്ലാം കണ്ടെത്തുന്നു. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ ചോദിക്കുന്നു, ഇത് എവിടെ നിന്ന് കിട്ടി ഇത്രയും പൈസ? ഉടനെ അസസി ഓഫേഴ്സ് നോ എക്സ്പ്ലനേഷൻ ഓർ ദി എക്സ്പ്ലനേഷൻ ഓഫേർഡ് ബൈ ദ അസസി ഇസ് നോട്ട് സാറ്റിസ്ഫാക്ടറി ടു ദ അസസിങ് ഓഫീസർ. അപ്പോൾ എന്നാ അടുക്കും, ഇത് മുഴുവൻ ആ കൊല്ലം ഉണ്ടായ ഇൻകമായി ട്രീറ്റ് ചെയ്യപ്പെടും. ക്ലിയർ? അതാണ് 69A. സോ 68 ക്ലിയറായി, 69 ക്ലിയറായി, 69A ക്ലിയറായി. ഈ 69 പോലെ തന്നെ ഉള്ള മറ്റൊന്നാണ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നോട്ട് ഫുള്ളി ഡിസ്ക്ലോസ്. ഡിസ്ക്ലോസ് ചെയ്തോന്ന് വെച്ചാൽ ഡിസ്ക്ലോസ് ചെയ്യപ്പെട്ടു, പക്ഷേ ഇത് പൂർണ്ണമല്ല. ക്ലിയർ ആവുന്നുണ്ട്? ഇപ്പോൾ 10 കോടി രൂപയുടെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് 4 കോടി കാണിക്കുന്നു, ക്ലിയർ ആവുന്നുണ്ടോ? ആ ബാക്കിയുള്ള 6 കോടി എന്ത് ചെയ്യുകയാണ്, ആ കൊല്ലത്തെ ഇൻകമായി ട്രീറ്റ് ചെയ്യപ്പെടും. 4 കോടിക്ക് കണക്കുണ്ട്, 6 കോടി അറിയത്തില്ലെങ്കിൽ, അറിയത്തില്ലാത്ത 6 കോടി ഈ പറഞ്ഞ സെക്ഷൻ 69B പ്രകാരം ഇൻകമായി കരുതും. 7 കോടി കണക്കുണ്ട്, 3 കോടി കണക്കില്ല. മൊത്തം 10 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. 7 കോടി വരെ നമുക്ക് കൃത്യമായി ബോധിപ്പിക്കാൻ പറ്റുന്നുണ്ട്, ബാക്കി 3 കോടി പറ്റുന്നില്ല. 3 കോടി അൺഎക്സ്പ്ലെയിൻഡ് ആണ്. സോ പാർട്ട്ലി എക്സ്പ്ലെയിൻഡ്, അതാണ് എന്ത് പറയുന്നത്, 69B. 69 അൺഎക്സ്പ്ലെയിൻഡ് ആണ്. ദ ഹോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഈസ് അൺഎക്സ്പ്ലെയിൻഡ്. 69B എന്താണ്, എക്സ്പ്ലെയിൻഡ് ബട്ട് ടു അൺ എക്സ്റ്റെൻഡ് ഓൺലി. അതിനാണ് 69B പറയുന്നത്. പെർഫെക്റ്റ്ലി ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു ഈ ഡിഫറൻസ്. ഇനിയുള്ളത് അൺഎക്സ്പ്ലെയിൻഡ് എക്സ്പെൻഡിച്ചറാണ്. എന്താണ് അൺഎക്സ്പ്ലെയിൻഡ് എക്സ്പെൻഡിച്ചർ? ഉദാഹരണത്തിന്, ഒരാൾ ഒരു അസസി എന്ത് ചെയ്യാണ്, അവ കല്യാണം നടത്താൻ പോകും, മോടെ കല്യാണം നടത്താൻ പോവാം, ഗ്രാൻഡ് ആക്കികളെയാന്ന് വിചാരിച്ചു, കോടിക്കണക്കിന് രൂപ മുടക്കി, ഭയങ്കര 10-30,000 പേരെയൊക്കെ വിളിച്ചിട്ട് ഭയങ്കര സദ്യയും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളും എല്ലാം ഭയങ്കര പരിപാടിയാണ്, കാശ് വാരി ചിലവാക്കുകയാണ്. ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമല്ല, എക്സ്പെൻഡിച്ചറാണ്.
എല്ലാവരെയും വിളിക്കുന്ന കൂടുതൽ അസസിങ് ഓഫീസറെയും വിളിച്ചു. അസസിങ് ഓഫീസർ വന്നു, സദ്യയൊക്കെ ഉണ്ട്. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു നോട്ടീസ്, ഇത്രയും പൈസ മുടക്കാൻ ആവശ്യമായ ഇൻകം ഇവിടെ നിന്ന്. അസസിങ് ഓഫീസർ നേരെ നല്ല ഒന്നാം തന്നെ പണി തന്നല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ് ആര്, അസസി. അസസി എന്താ ചെയ്തത്? എക്സ്പെൻഡിച്ചർ. ഒരാൾക്ക് പൈസ മുടക്കാനുള്ള അവകാശമുണ്ടോ? സെർട്ടൺലി. ഒരാൾ ഏത് രീതിയിൽ ജീവിക്കണമെന്നത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. അയാൾക്ക് എക്സ്ട്രാ വകൻസ് കാട്ടണോ, ലാവിഷ്യമായിട്ട് ജീവിക്കണം, അതൊക്കെ അയാളുടെ ചോയ്സാണ്. പക്ഷേ അതെന്തായിരിക്കണം? അതിനുള്ള പണം സോഴ്സ് അവനുണ്ടായിരിക്കണം, അത് ഡിസ്ക്ലോസ്ഡ് ആയിരിക്കണം. ക്ലിയർ ആകുന്നുണ്ടോ? കഴിഞ്ഞ കൊല്ലത്തെ കണക്ക് നോക്കുമ്പം എന്താണ്, അവൻ്റെ ഇൻകം രീതിയിലൊന്നും ഇത്രയും പണം ചിലവാക്കാൻ ആവശ്യമായ സോഴ്സ് അവനില്ല. കഴിഞ്ഞ കൊല്ലങ്ങളിലൊക്കെ അവൻ ഇൻകം ഉണ്ടായിരുന്നു, ആ ഇൻകങ്ങൾ സൂക്ഷിച്ച് വെച്ചേക്കുന്നു, എല്ലാത്തിനും കണക്കുണ്ട്. ഓക്കെ, ആ പൈസ എടുത്ത് ചിലവാക്കിക്കോ, ഒരു തടസ്സവുമില്ല. പക്ഷേ ഇൻകം ഇല്ലാതിരുന്നിട്ട്, ഇൻകം കാണിക്കാതിരുന്നിട്ട് ഇപ്പോൾ ഇത് ചിലവാക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഈ കൊല്ലത്തെ ആ സത്യം പറഞ്ഞു നോക്കിയത് ഇൻകം പോലുമല്ല, ആ കൊല്ലത്തെ ചിലവാണ്. ആ ചിലവ് നടത്തണമെങ്കിൽ ഒരു വരവ് ഉണ്ടാകണ്ടേ? ആ വരവ് കഴിഞ്ഞ കൊല്ലങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ഈ ചിലവ് മുഴുവൻ ഈ കൊല്ലത്തെ ഇൻകമായി അങ്ങ് ട്രീറ്റ് ചെയ്യുന്നു. ഇതാണ് ഈ പറഞ്ഞ 69C. വെരി വെരി സിമ്പിൾ അല്ലേ? നോക്കി, നമ്മൾ അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ട് കുറേ എക്സ്പെൻഡിച്ചർ ഉണ്ടാകുന്നു. അൺഎക്സ്പ്ലെയിൻഡ് എക്സ്പെൻഡിച്ചർ ഉദ്ദേശിക്കുന്നത് എന്നാൽ ഈ എക്സ്പെൻഡിച്ചറിനുള്ള സോഴ്സാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ലാത്തത്, എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ലാത്തത്. അതിൻ്റെ വേർഡിങ്സ് മുമ്പ് പറഞ്ഞു കൊടുത്തേ, അസസി ഓഫേഴ്സ് നോ എക്സ്പ്ലനേഷൻ ഓർ ദ എക്സ്പ്ലനേഷൻ ഓഫേർഡ് ബൈ ദ അസസി ഈസ് നോട്ട് സാറ്റിസ്ഫാക്ടറി ടു ദി അസസിങ് ഓഫീസർ. അപ്പോൾ സെക്ഷൻ 69C പ്രകാരം ആ കൊല്ലത്തെ ഇൻകമായി ട്രീറ്റ് ചെയ്യും. ആൻഡ് ദ ലാസ്റ്റ് സെക്ഷൻ ഈസ് 69D. ഇത് വേറൊരു ഡിഫറെൻ്റ് ആയൊരു കാര്യമാണ്. നമ്മൾ ഈ ഹണ്ടീസ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്, പഴയ ഈ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻറ്സ് ഉണ്ടല്ലോ, എന്താണ് ആളുകൾക്ക് പണമിടപാടുകൾ നടത്താൻ വേണ്ടിയുള്ള ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻസിനാണ് ഹണ്ടീസ് എന്ന് പറയുന്നത്. ഇങ്ങനെ പണമിടപാടുകൾ ഈ ഹണ്ടീസിലൂടെ ഇങ്ങനെ പണമിടപാടുകാരെ നടത്തുന്നതിനെ ഒരു തടയിടാൻ വേണ്ടി ഉള്ള കൊണ്ടുവന്ന ഒരു എക്സ്ട്രാ റൂളാണിത്. നിങ്ങൾ ഒരു ഹണ്ടീസ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻസ് നടത്തുമ്പോൾ യു ഷുഡ് നോട്ട് മേക്ക് ഇറ്റ് ഇൻ ക്യാഷ്. നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, അത് ക്യാഷ് ആയിട്ട് നടത്താൻ പറ്റില്ല. നിങ്ങൾ അക്കൗണ്ട് പേ ചെക്കായിട്ടോ അക്കൗണ്ട് പേ ഡ്രാഫ്റ്റ് ആയിട്ടോ അങ്ങനെ നോൺ ക്യാഷ് വേയിലേ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ട്രാൻസ്ഫർ ചെയ്യാവൂ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ ഹണ്ടീസിൽ ഇടപാട് നടത്തുന്ന സമയത്ത് നിങ്ങൾ ഇൻ ക്യാഷാണ് ഈ പണം വാങ്ങുകയോ റീപേ ചെയ്യുകയോ, രണ്ടിൽ എന്ത് സംഭവിച്ചാലും, പണം വാങ്ങിയാലും ശരി റീപേ ചെയ്താലും ശരി, അത് ഇൻ ക്യാഷ് ആണെങ്കിൽ അത് എന്തായി മാറും? നിങ്ങളുടെ ആ കൊല്ലത്തെ ഇൻകമായിട്ട്, വാങ്ങുമ്പോഴും അതെ റീപേ ചെയ്യുമ്പോഴും അതെ, നിങ്ങളുടെ ഇൻകമായി ട്രീറ്റ് ചെയ്യും. അവിടെ ഒരു കാര്യം ഓർക്കണം, വാങ്ങുമ്പം നിങ്ങൾ ഇൻകമായി ട്രീറ്റ് ചെയ്തെങ്കിൽ ദ സെയിം ഐറ്റം റീപേ ചെയ്യുമ്പം വീണ്ടും ഇൻകമായി ട്രീറ്റ് ചെയ്യത്തില്ല. മനസ്സിലാകുന്നുണ്ടോ? ഒരിക്കൽ ഏതെങ്കിലും ഒരിക്കൽ നിങ്ങൾ എന്താണ് നോൺ ക്യാഷ് പേയ്മെൻറ്റ് അല്ലാതെ, അതായത് ക്യാഷ് പേയ്മെൻ്റ് ആയിട്ട് നടത്തിയാൽ എന്താ സംഭവിക്കും? ആ പ്രാവശ്യം അത് എന്തായി മാറും? നിങ്ങളുടെ ഇൻകമായി ട്രീറ്റ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ക്യാഷായിട്ട് പൈസ മേടിച്ചു, ഏത് ഹണ്ടീസിലുള്ള പണമിടപാടുകൾ വാങ്ങി, അത് കഴിഞ്ഞ് നിങ്ങൾ പേ ചെയ്തത് ഒരു പക്ഷേ എന്തായിരിക്കാം, ഇൻ നോൺ ക്യാഷ് വേ ആയിരിക്കാം, അല്ലെങ്കിൽ അക്കൗണ്ട് പേ ചെക്കോടൊക്കെ ആയിരിക്കാം. പക്ഷേ എന്താ സംഭവിക്കുക, വാങ്ങിയപ്പോൾ നിങ്ങൾ എന്ത് സംഭവിച്ചു, നോൺ ക്യാഷ് പേയ്മെൻ്റ് അല്ല നടത്തിയത്. അപ്പോൾ എന്താ സംഭവിക്കുക, ആ തവണ നിങ്ങളുടെ എന്തായി മാറി, ഇൻകമായി ട്രീറ്റ് ചെയ്യും. ഇനി രണ്ടും വാങ്ങിയതും അതെ റീപേ ചെയ്തു അതെങ്കിൽ രണ്ട് തവണയും ചെയ്യത്തില്ല, ഒരിക്കൽ എന്തായി മാറും, ഇത് നിങ്ങളുടെ ഇൻകമായി ട്രീറ്റ് ചെയ്യും. നല്ല ക്ലാരിറ്റി വന്നല്ലോ. സോ ഇത്രയുമാണ് എന്ത് നിങ്ങളുടെ സെക്ഷൻ 68 മുതൽ 69D വരെയുള്ള എന്ത് അൺഡിസ്ക്ലോസ്ഡ് സോഴ്സസ് ഓഫ് ഇൻകത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ്. നല്ല കാരണം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ന്യായമായി നമുക്കൊരു സംശയം വരാം, സാർ എന്തായാലും നമ്മൾ നേരെ ഡിക്ലെയർ ചെയ്തിട്ട് ടാക്സ് അടയ്ക്കുന്നത് അടയ്ക്കുന്നതും ഡിക്ലെയർ ചെയ്തില്ല പിന്നെ അവർ പിടിക്കുമ്പോൾ നമുക്ക് ടാക്സ് അടയ്ക്കാം എന്ന് വിചാരിച്ചാൽ അത് ശരിയാവില്ല. കാരണം ഇൻകം ടാക്സിൻ്റെ പ്രൊവിഷൻ എന്താണ്, സെൽഫ് ഡിക്ലറേഷനാണ്. നമ്മളാണ് നമ്മളുടെ ഇൻകം ഡിക്ലെയർ, ജെനുവിനായ അസസി എന്ന നിലയിൽ നമ്മളുടെ ഇൻകം ഡിക്ലെയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. നമ്മൾ നമ്മുടെ ഇൻകം സെൽഫായിട്ട് ഡിക്ലെയർ ചെയ്യണം. അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ നോർമലായ എന്തല്ല ടാക്സ് റേറ്റുകളോ ഒന്നുമല്ല അവിടെ ആപ്ലിക്കബിൾ ആകുന്നത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടി പറഞ്ഞാൽ അതങ്ങ് പൂർണ്ണമാകും. അതുകൊണ്ട് മാത്രം ഒന്ന് പറയാം, ജസ്റ്റ് ഫോർ ഇൻഫർമേഷൻ അതൊന്ന് പറയുകയാണ്. എന്താണ് പ്രശ്നം, എന്തിനുള്ള പ്രശ്നം? നിങ്ങൾ ഇങ്ങനെ ഇൻകം ഹൈഡ് ചെയ്യുകയും പിന്നീട് അത് പിടിക്കുകയും ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താണ്? മൂന്ന് തരം പ്രശ്നമാണുള്ളത്. ഒന്ന്, നോർമലി ഉള്ള ടാക്സ് റേറ്റ് അല്ല അപ്പോൾ ഉള്ളത്, അതാണ് ഒന്നാമത്തെ പ്രശ്നം. സെക്ഷൻ 115BBE പ്രകാരം അവിടുത്തെ ടാക്സ് റേറ്റ് ഒരു സ്പെസിഫൈഡ് റേറ്റ് ആണ്. എന്ന് പറഞ്ഞാൽ 60% ആണ് ടാക്സ് അടയ്ക്കുക. നമ്മളറിയാമല്ലോ, സാധാരണ കേസ് നമ്മൾ സ്വയം ഡിക്ലെയർ ചെയ്യുമ്പോൾ മാക്സിമം റേറ്റ് പോലും ഇത്രേ വരുന്നുള്ളൂ, 30% വരുന്നുള്ളൂ. ഇത് നേരെ 60% ആണ്. പ്ലസ് അതിൻ്റെ 25% എന്ത് വരും, സർചാർജ് വരും. ക്ലിയർ? ഒന്ന് ഓർത്ത് നോക്കി എവിടെ നിന്നാണ് നിൽക്കുന്നത്. എന്നിട്ട് ഇത് തമ്മിൽ കൂട്ടിയിട്ട് അതിൻ്റെ 4% സെസ്സും വരും. ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ് എന്ന് പറയുന്ന
സി അത് എത്ര വരും 4% വരും. നോക്കി എന്തൊരു എന്തുമാത്രമാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്, ഉള്ളതിൻ്റെ ഏതാണ്ട് 78% എന്ന് പോവുകയാണ്. അതൊന്നും എങ്ങനെ 60+ അതിന് 25% പ്ലസ് 4% ഏതാണ്ട് 78% ആ ഉള്ള എമൗണ്ട് പോയി. അതിന് പുറമേ 271A A C എന്ന സെക്ഷൻ പ്രകാരം പെനൽറ്റി അടയ്ക്കേണ്ടി വരും. മനസ്സിലാകുന്നുണ്ട്? ഓൾറെഡി ഇത്രയും ടാക്സ് ആയിട്ട് അടച്ചു, അതിന് പുറമെ 10% ഓഫ് വാട്ട്, 115 BBE പ്രകാരം നിങ്ങൾ അടച്ച ടാക്സിൻ്റെ 10% കൂടി പെനൽറ്റി ആയിട്ട് അടയ്ക്കേണ്ടി വരും. അവിടെ കൊണ്ടും തീരുന്നില്ല, ദർ വിൽ ബി എ പ്രോസിക്യൂഷൻ അണ്ടർ സെക്ഷൻ 276C പ്രകാരം എന്ത് ചെയ്യും, പ്രോസിക്യൂഷൻ വരും, ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇപ്പോൾ നിങ്ങളുടെ ഈ ഇവൈഡ് ചെയ്ത ഇൻകം അല്ലെങ്കിൽ ടാക്സ് 25 lakhs മുകളിലാണെന്ന് വിചാരിക്കുക. അപ്പം നിങ്ങളുടെ തടവ് ശിക്ഷ എന്ന് പറയുന്നത് നോട്ട് ലെസ് ദാൻ 6 months, നോട്ട് മോർ ദാൻ 7 years എന്ന് പറഞ്ഞാൽ 6 months മുതൽ 7 വർഷം വരെ റിഗറസ് ഇംപ്രിസൺമെൻ്റ് ആണ്. സാധാരണ ഓർഡിനറി ഇംപ്രിസൺമെൻ്റ് പോലും അല്ല, റിഗറസ് ഇംപ്രിസൺമെൻ്റ് ആണ്. അതാണ് അതിൻ്റെ പ്രോസിക്യൂഷൻ 276C പ്രകാരം. 25 lakhs താഴെയാണെങ്കിൽ 3 months തൊട്ട് 2 years വരെ. ക്ലിയർ? അപ്പോൾ നോക്കിയേ, ഇങ്ങനെ അൺഡിസ്ക്ലോസ്ഡ് സോഴ്സസ് ഓഫ് ഇൻകം ഉണ്ടായുള്ള പ്രശ്നം എന്താ, 3 തരത്തിലാണ് നിങ്ങളുടെ പ്രശ്നം. ഒന്നെന്താണ്, നിങ്ങളുടെ ടാക്സ് റേറ്റ് നോർമൽ റേറ്റിനേക്കാൾ ഒരുപാട് ഹൈ ആണ്. ഏതാണ്ട് ഉള്ള ഈ സമ്പാദ്യം വെച്ചേക്കുന്നതിൻ്റെ മുഴുവൻ ഏതാണ്ട് 78% ടാക്സ് ആയിട്ട് തന്നെ പോകും. പിന്നെ എന്താണ്, 271A A C പ്രകാരം 10% പെനൽറ്റി അടയ്ക്കേണ്ടി വരും. ഏതിൻ്റെയാ, ഈ പറഞ്ഞ ടാക്സിൻ്റെ. പിന്നെ എന്ത് വരും, 276C പ്രകാരം നിങ്ങൾ പോയി ജയിലിലും കിടക്കേണ്ടി വരും. ക്ലിയർ ആകുന്നുണ്ടോ? സോ ചില്ലറ പരിപാടിയല്ല. ക്ലിയർ? അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാരണവശാലും ഉത്തരവാദിത്തമുള്ള സിറ്റിസനായി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ടാക്സുകൾ സമയബന്ധിതമായി ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. നല്ല ക്ലാരിറ്റി വന്നു എന്ന് വിശ്വസിക്കുന്നു. ഒരു കുഞ്ഞു പോയിൻ്റൂടെ പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കാം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞു ഓരോ വർഷവും നിങ്ങൾ ഏൺ ചെയ്യുന്ന ഇൻകം നിങ്ങൾ അടുത്ത വർഷമാണ് ടാക്സ് അടയ്ക്കുന്നത്, അസസ് ചെയ്ത് ടാക്സ് അടയ്ക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത വർഷമാണ് അസസ് ചെയ്ത് ടാക്സ് അടയ്ക്കുന്നതെന്ന് പറഞ്ഞാലും അതാത് വർഷം, അതാണ് അതിനകത്ത് ഏറ്റവും വലിയ കോമഡി, അതാത് വർഷം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അഡ്വാൻസ് ടാക്സ് TDS ഇങ്ങനെ ഡിഫറൻറ്റ് വേയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പണം അതാത് വർഷം തന്നെ ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കപ്പെടുന്നുണ്ട്. അതുകൂടി ഈ കൂട്ടത്തിൽ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ക്ലിയർ? അത്തരം പ്രൊവിഷൻസ് ഒന്നും ഡീറ്റെയിൽ ആയിട്ട് നമ്മളിപ്പോൾ കാണുന്നില്ല, അത് തുടർന്നുള്ള ക്ലാസ്സുകളിലായി നമുക്ക് കാണാം. സോ എല്ലാവർക്കും അസസ്മെൻറ്റ് ഇയർ, പ്രീവിയസ് ഇയർ, ഈ ഡിഫറൻസ് വളരെ നന്നായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ. Vishwas, the best coaching by chartered accountants for CA and CMA. Excellent research including All India ranks. Vishwas, the best option for CA and CMA.